നമസ്കാരം. യുദ്ധമുഖത്ത് കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യ നടത്തുന്നത് വളരെ വലിയ രീതിയിലുള്ള ശ്രമങ്ങളാണ്. എന്നാൽ യുക്രൈനിൽ കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി പാക് സർക്കാർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്ന പ്രസ്താവനകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ നിറയുന്നത്. യുക്രൈനിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി ഇന്ത്യൻ പതാക ഉയർത്തുന്ന പാകിസ്ഥാനി വിദ്യാർത്ഥികളെയാണ് കാണാൻ സാധിക്കുന്നത്. യുദ്ധമേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന പാക് വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കാത്തതിന് പാകിസ്ഥാനിലെ ഇമ്രാൻഖാൻ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ ഇന്ത്യൻ പതാക ഉയർത്തിയത്. യുക്രൈനിൽ കുടുങ്ങിയ പാക് വിദ്യാർത്ഥികൾ രക്ഷപ്പെടാനായി ഇന്ത്യൻ പതാക ഉപയോഗിക്കുകയും ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന വീഡിയോ വൈറലാകുകയാണ്. തങ്ങളുടെ വാഹനത്തിൽ ദേശീയ പതാക പ്രദർശിപ്പിച്ചാൽ ഇന്ത്യക്കാരെ ഉപദ്രവിക്കില്ലെന്ന റഷ്യക്കാർ ഉറപ്പു നൽകിയതോടെയാണ് പാക് വിദ്യാർത്ഥികൾ ഇത് പിന്തുടരുന്നത്. യുക്രൈനിൽ നിന്ന് സുരക്ഷിതമായി കടന്നു പോകാൻ ഇന്ത്യൻ പതാക ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്നത് എങ്ങനെയെന്ന് വിദ്യാർത്ഥികളിൽ ഒരാൾ വ്യക്തമായി പറയുന്നതും വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. ഇമ്രാൻഖാന്റെ നേതൃത്വത്തിലുള്ള തങ്ങളുടെ രാജ്യം തങ്ങൾക്കെതിരെ തിരിഞ്ഞതോടെയാണ് ഇത് ചെയ്യേണ്ടി വന്നതെന്നും അവർ പറയുന്നു. യുക്രൈനിലെ മെട്രോ സബ്വേകളിൽ കുടുങ്ങിയ പാക് വിദ്യാർത്ഥികളുടെ ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ എംബസിയിൽ നിന്ന് ആരും രക്ഷിക്കാനില്ലാത്തതിനാൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ തങ്ങൾ അവിടെ കുടുങ്ങിയതായി ദുരിതത്തിലായ വിദ്യാർത്ഥികൾ പറയുന്നതും കേൾക്കാം. ഇതിനിടയിൽ യുക്രൈനിൽ സംഘർഷം ആരംഭിക്കാൻ റഷ്യ തുടങ്ങുന്ന സമയത്ത് തന്നെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പുടിനെ സന്ദർശിക്കാനായി റഷ്യയിലെത്തിയതും വൻ വിവാദത്തിന് വഴിതെളിച്ചിരുന്നു. കൂടാതെ റഷ്യയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഇസ്ലാമാബാദിന്റെ പോസ്റ്റും പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് നൽകിയത്. റഷ്യയെ പിന്തുണയ്ക്കുകയും യുക്രൈനെതിരെ തിരിയുകയും ചെയ്ത രാജ്യങ്ങൾക്കെതിരെ കനത്ത ഉപരോധ നടപടികളാണ് ലോകരാജ്യങ്ങൾ കൈക്കൊണ്ടത്. ഈ ലിസ്റ്റിൽ ഇപ്പോൾ പാകിസ്ഥാനാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്.